हेलो फ्रेंड्स वेलकम टू अवर चैनल एन्चेंटेड गार्डनिंग या नस्रिन अब नाम वीडियो या कुछ प्लांट्स या नर्सरी मेड़ा वाले चीप रेटे किटी अब प्लांट्स परचय पड़ता कैदी अद नर्सरी मेड़ प्लांट्स नमुक नमें वीटल अलर्तमी या वीटी नाइट पूट निकर प्लां इत ब्लीडिंग हेर्ट वाइन प्लांट अब ना प्लांसलोट आदमी या मेड़ प्लांट ईर प्लां इत ओर्किड रोस ना भंगी निकर पेर वरा कारण कोल कुति ओर्किड फ्लवर कोल कुति प्लां समर स्नो एस वेरटटी ना भंग फ्लवर इजट प्लांट प्लांट अरुपे कई रू कल वेरटटी या मेड़ा लाइट ग्रीन डार्क ग्रीन ईरस कूड़ी या मेड़ी ना वलिए फ्लवर्स अत्यावश्यम ना वलिपम फ्लवर अब फ्लवर्स फ्लवर रोस प्लांट्स या मेड़ा अब ईर प्लांट 100 रुपीस मत रोस प्लांट्स 125 125 रूपये आयोजर प्लांट इत मैंटविला वेरटटी पेट प्लांट इंटेपा कलर वेरटटी अवेलेबल रेड पिंक रोस वाइट अब या मेड़ा ईर वाइट ना भंगिया नमक एलिए पड़ती कई नाइट पड़रू रबर प्लांट कई इत वेरिकेटेड रबरी साधारण रबर पर ब्लैक कलर अलग अर लीफ इतर पिंक शेड का या वह या वीटल तेज इन चटील इतना चटी एनर वीडियो या का अब ईर चटील वे अट्ठे या पच कल पे कल भंगिया रीती का फुले पे अच्छे ना भंगिया अब ईर पच कलर को हईलट या बोर्डर ईर पिंकिश कलर कूड़ी या बोर्डर कूड़ी वो नाइट हईलट पटू आ री या अब ईर रीती नमुक एग्नते सैसल चटी वे नमक ओर्किड वे वे चटी अदल हॉल्स को नमुक अदल चटी अंपं या वे चटी या का अब इतना उ वीडियो वाले सिंपल नमुक वीटल पेटील वीडियो या उड़े अप्लोड अब ना चेड़ी फुल पे कई अब या मूं चटी या पे ना डार्क पचय ना कड़ कलर पचय अल पिंक षेड ना भंगी अब यानि मूंगि वो अब अल हॉल याड़ी यानि और कमी वे हॉल को इन आ हॉल अटकाना चोडि कष्ण इटकोड़ी का पटूर हॉलि कष्ण इटकोड़ी इन नमक पोटिंग मिक्सर तैयार अब अट्ठे आदमी यादपोल ब्लॉक या मेड़ा चगरी चोरी अब ईर ब्लॉक 250 रेट अब इंपे नमुक कुड़ता मैं कम ना वे नाइट पोंंगी वरू अब इंपे या कुछ ना गार्डन सोइल चाणकपोड़ी या पोटा बट गार्डन सोइल चाणकपुड़ी अच्छे या पोटे नाइट मिक्स अब नामिंगेमे ना नर्सरी मेड़ प्लांस नर्सरी निकले वाली फ्लवर्स नमुक तरतु अब इन कुछ वेड़ी नाइट नाइट योजिपच्छा नाइट मिक्स अब ईर री पोट मिक्स तैयार ना नाइट कैरियल रोस प्लांट ना नर्सरी मेड़े नमुकूल वी वीडूम अब अगर टिप्स एंड ट्रिक्स या अब अगर कुछ मणुकूट मिक्स कुछ मण या इटकोड़े अमुक नमें प्लांट वे अब एल चटी कुछ कुछ मणिटी नमुकमी प्लांट सैटियां कैदी अल मत चटी या कुछ आदमी कुछ मणुत अब आदमी वे ओर्किड रोस अब अट्ठे या ग्रो बैगिल मेड़ा अब 125 रेट अब आदमी ना मेड़ अगर वे चायट उड़कना कम ड्रई आई आ मण अब ना वो आूट्स अलग निकलू ना वे मणिलोट रूट्स चल अब चायटेम नोटिलोट वे बाकी भागत नमुक मणके इटक
ആ ഒരു രീതിയിലാണ് മണ്ണ് മൊത്തത്തിൽ കുറച്ച് കുറച്ച് നമ്മൾ ആദ്യം കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ആദ്യം ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നന്നായിട്ട് വേര് പൊട്ടിപ്പോവരുത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും അതണ്ട ഐ സ്നോ ഈ സമ്മർ സ്നോ എന്ന് പറയുന്ന ഈ ഒരു ഇതും കൂടി കാണിക്കാം എങ്ങനെയാണെന്ന് ആദ്യം നമ്മൾ ഇതുപോലെയുള്ള ഗ്രോ ബാഗ് ആണെങ്കിൽ ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗ് റിമൂവ് ചെയ്യാം അതിനുശേഷം റൂട്ട്സിന് ഒരുപാട് ഡാമേജ് വരാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ മണ്ണ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം അണ്ട ഈ ഒരു രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം അപ്പം എപ്പോഴും മണ്ണ് റോസിൻ്റെ മണ്ണ് എപ്പോഴും നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം ഡ്രൈ ആയിരിക്കാൻ പാടില്ല ഒരുപാട് വെള്ളം വേണം ഡ്രെയിനേജ് ഹോൾ സെറ്റ് ചെയ്ത് കൊടുക്കണം നല്ല വെയിൽ വേണം അതുപോലെ തന്നെ നമുക്ക് കിച്ചൻ വേസ്റ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അപ്പം ഇതിങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ മേടിക്കുന്ന റോസ് അതുപോലെ തന്നെ നിൽക്കും പിന്നെ റോസിൻ്റെ ഒരു കെയർ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട് എൻ്റെ റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് മറ്റു റോസൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കാം എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഉണ്ട് റോസിൻ്റെ അതൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കാം അതിൻ്റെ വളങ്ങളും അതിന് കൊടുക്കുന്ന മരുന്നൊക്കെ ഞാൻ കാണിക്കാം അപ്പം അടുത്തത് വെക്കാനായിട്ടുള്ളതാണ് അപ്പം മറ്റേ റോസിൻ്റെ മണ്ണ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അതിലേക്ക് ഞാൻ കുറച്ച് ചകിരിച്ചോറും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തു അപ്പം ഇതും ഞാൻ വീട്ടിൽ ചെയ്ത ഒരു ചട്ടിയാണ് ഞാനല്ല ചെയ്തത് ഹസ്ബൻഡാണ് ചെയ്തത് ഇക്കാണ് ചെയ്തത് ചട്ടിയൊക്കെയാണ് ചെയ്തു തരുന്നത് അപ്പം ഇതും ചെയ്ത് അപ്പം ചട്ടിയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട് അപ്പം ഇതിലേക്കും ചകിരിച്ചോറും നമ്മളെ ഗാർഡൻ സോയിലും ഒക്കെ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ഡ്രെയിനേജ് ഹോൾ കൊടുത്തിട്ടില്ല സി സി പ്ലാന്റ് ഞാൻ അകത്ത് വെക്കാമെന്നാണ് കരുതുന്നത് അതുകൊണ്ട് ഡ്രെയിനേജ് ഹോൾ കൊടുത്തിട്ടില്ല കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമ്മൾ പ്ലാന്റ് വെച്ചു അതിനുശേഷം അതിൻ്റെ മുകളിൽ ബാക്കി മണ്ണും കൂടി ഇട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ് ഇതുപോലെയാണ് ഞാൻ എൻ്റെ അടുത്ത പ്ലാന്റും ഞാൻ സെറ്റ് ചെയ്യുന്നത് ഉണ്ടോ നമ്മളിത് മേടിക്കുമ്പോഴും ആ ഒരു പോട്ടിംഗ് മിക്സർ തന്നെയായിരിക്കും കൂടുതലും ചകിരിച്ചോറാണ് അതിൽ ഉണ്ടാവുന്നത് നമ്മളെ ഗാർഡൻ സോയിലും ചകിരിച്ചോറുമാണ് കൂടുതലും ഉണ്ടാവുന്നത് അപ്പം ചകിരിച്ചോറ് ഇല്ലാത്തവരാണെങ്കിൽ ചകിരി എടുത്ത് നമ്മൾ കത്രിക കൊണ്ട് ചെറുതായിട്ട് മുറിച്ച് മുറിച്ചിട്ട് കൊടുത്താലും മതി ചകിരിച്ചോറ് തന്നെ വേണമെന്നില്ല അങ്ങനെ ചെയ്താലും മതിയാവും അപ്പം ആ ഒരു പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട് പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ് അപ്പം ഇതൊരു സെറാമിക് പോട്ടാണ് അതിലേക്ക് ഞാൻ മാൻഡവില്ല പ്ലാന്റാണ് വെച്ച് കൊടുക്കുന്നത് അപ്പം ഈ സെറാമിക് പോട്ടിൽ ആദ്യം ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു ഞാനത് മാറ്റുന്നതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിലുണ്ടായിരുന്നു അപ്പം ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം ഇപ്പോഴും പറയാറുള്ളതാണ് എന്നാലും പറയാണ് അപ്പം ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ട് ഇതൊന്ന് കയറൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഒന്ന് പടത്തി വിടുമ്പോഴാണ് നല്ല ഭംഗിയായിട്ടുണ്ടാവുക ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ പിന്നീട് കാണിക്കാം അപ്പം ഈ ഒരു സെറാമിക് പൊട്ടിലാണ് ഞാൻ വെച്ച് കൊടുത്തത് അത്യാവശ്യം സ്പേസും ഉണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചത് ഇതിൽ മുമ്പ് ഇരുന്ന പ്ലാന്റിന് പറ്റില്ലായിരുന്നു നല്ല വേര് വരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു അതാണ് ഞാൻ അത് അന്ന് റിമൂവ് ചെയ്തത് എന്നിട്ട് നമ്മൾ അന്ന് അത് വേറൊരു പോട്ടിലൊക്കെ വെച്ചായിരുന്നു അത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അത് മനസ്സിലാവും അത് മാറ്റുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് നമ്മൾ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ കൊടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മോണസ്റ്റെറ അഡൻസോണി എന്ന് പറയുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോൺ മങ്കി മാസ്ക് ആണ് ഇതെന്ന് പറഞ്ഞൊരു സ്വിസ് ചീസ് പ്ലാന്റ് എന്നൊക്കെ പേരുള്ള ഒരു പ്ലാന്റാണ് ഇതും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു അപ്പം ഈ ഒരു പ്ലാന്റും കൂടി ഞാൻ വെച്ച് കൊടുക്കുകയാണ് അതൊരു എന്താ പറയുക നമുക്ക് വെള്ള ഒരു കമ്പൊക്കെ കുത്തി കൊടുത്ത് ഇങ്ങനെ പടരുന്ന ടൈപ്പാണ് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എന്താ പറയുക പുഴുവൊക്കെ അരിക്കുന്നത് പോലെ തോന്നും അതുതന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി ഇതൊരു മിനിയേച്ചർ ടൈപ്പാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് അറിയില്ല ഇനി വളർന്ന് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ അപ്പോൾ അതും ഞാനിതിൽ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ് ഇതിൻ്റെ പേര് എനിക്കറിയില്ല ഇതും ഇങ്ങനെ പടരുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം അപ്പം ഈ ഒരു പ്ലാന്റ് ഞാൻ വെച്ച് കൊടുക്കുകയാണ് അപ്പം ഈ ചട്ടി ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു ഓരോ പ്ലാന്റിനും നമ്മൾ അല്ലെങ്കിൽ ചട്ടി കണ്ടെത്താൻ നിൽക്കണം അപ്പം നമുക്ക് വലിയ പൈസ ആവില്ലല്ലോ സിമെൻറ്റ് മേടിക്കാനൊക്കെ എനിക്ക് തോന്നുന്നു 5 കിലോ സിമെൻറ്റിന് ഏതാണ്ട് 60 രൂപയോ 65 രൂപയോ അങ്ങോട്ടൊക്കെ ഉള്ളൂ അപ്പം അങ്ങനെ മേടിച്ചാൽ നമുക്ക് ചട്ടി ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ എന്തായാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പിന്നെ ഇത് റബ്ബർ പ്ലാന്റ് ആണ് ഇതിന് ഞാൻ നല്ലൊരു പോട്ട് മേടിച്ചില്ല എനിക്ക് നല്ലൊരു പോട്ട് മേടിക്കണം ഇൻഡോർ വെക്കുന്നത് അതിനുശേഷം വെക്കാമെന്ന് കരുതി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് നല്ല ഭംഗിയുണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് അതിൻ്റെ കളറൊക്കെ നല്ല അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അപ്പോൾ ചട്ടി ഉണ്ടാക്കുന്നതും അതിൻ്റെ കയ്യിലുള്ള റോസിൻ്റെ കളക്ഷൻസും അതിൻ്റെ കെയറിങ്ങും ഒക്കെ ഞാനൊരു വീഡിയോയിൽ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇടുന്നതാണ് അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക അപ്പോൾ നെക്സ്റ്റ് ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ് അതുവരെ ഇറ്റ്സ് മീ നസ്രിൻ.